ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്കിന്ന് ചൂണ്ടയിൽ കിട്ടിയ മീനുകളാണ്. അപ്പോൾ നമ്മളിതിനെ വിൽക്കാൻ കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയിട്ട് പിടിച്ചു, എന്നെ ഡ്രമ്മിൽ ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് അതൊക്കെ എടുത്തിട്ട് ഇതേ പോകാൻ നിൽക്കുകയാണ്. അച്ഛനാണ് കൊണ്ടുപോയി കൊടുക്കുന്ന ആൾ. അപ്പോൾ ഞങ്ങളത് എടുത്തിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തിട്ടാണ്. കണ്ടില്ലേ, ഒരു 5-8 മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല മീനുകൾ. പിന്നെ ചെറുതരണ്ട് കുറച്ച്. നമുക്ക് വർക്കില്ലാത്ത ടൈമിലൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടും. ചിലപ്പോൾ ഒരുപാട് മീൻ കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടില്ല, ചിലപ്പോൾ 1-2 കിട്ടും. അപ്പോൾ എങ്ങനെ പോയാലും തീരെ ഒന്നും കിട്ടാതിരിക്കില്ല, 1-2 എന്തെങ്കിലും കിട്ടാറുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ ഒരു 5-8 ഒരുമിച്ച് കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.